Hi dears, welcome back to Belly Clothing. ഞാൻ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്നത് ട്വിൻ ബേഡ് ബ്രാൻഡിൽ വരുന്ന നല്ല ഷിമ്മർ ലെഗിൻസ് ആണ്. നന്നായിട്ട് മൂവിംഗ് ഉള്ള ഒരു ഐറ്റം ആണ്. ഇതിന്റെ കളേഴ്സ് ഒത്തിരി അവൈലബിൾ ആണ്. ഞാൻ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി 3 എണ്ണമാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഫസ്റ്റ് വരുന്നത് നല്ലൊരു ഗോൾഡൻ കളർ ആണ്. നമുക്ക് ലെങ്തി ആയിട്ടുള്ള ഫ്രോക്കിന്റെ കൂടെയും അതുപോലെ നല്ല കുർത്തീസിന്റെ ഒക്കെ കൂടെ പെയർ ചെയ്തിടാൻ പറ്റുന്ന നല്ല കംഫർട്ടബിൾ ആയിട്ട് ഇടാൻ പറ്റും. ഇതിനൊട്ടും ചൂടെടുക്കൊന്നുമില്ല. ഇത് നല്ലൊരു കൂളിംഗ് ആണ് ഈ ഒരു മെറ്റീരിയൽ വരുന്നത്. ഈ ഒരു ബോട്ടം ആണ്. ഈ സൈസസ് വരുന്നത് ലാർജ് മുതൽ XXL സൈസ് വരെയാണ്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ബ്ലാക്ക് ആണ്. സെയിം മെറ്റീരിയലിലാണ് വന്നിട്ടുള്ളത്. ബ്ലാക്ക് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഇതിന് ഓപ്ഷൻ വരുന്നത് സിൽവർ കളറിലാണ്. ഇതിന്റെ എല്ലാ ഷെയ്ഡ്സും അവൈലബിൾ ആണ്. ഇതിന്റെ എല്ലാ ഷെയ്ഡ്സിനും ദുപ്പട്ടയും അവൈലബിൾ ആണ്. സെയിം കളർ ദുപ്പട്ട അവൈലബിൾ ആണ്. ഇപ്പൊ ഞാൻ ബ്ലാക്ക് ആണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. നല്ല നൈലോൺ മെറ്റീരിയൽ ആണ് ഈ ദുപ്പട്ട വരുന്നത്. സെയിം ആ ഒരു ചെറിയ സിൽക്കി ഫിനിഷോട് കൂടെ തന്നെയാണ് ദുപ്പട്ടയും വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. നല്ല ലെങ്തും വിഡ്ത്തുമായിട്ട് ഒതുങ്ങി നിൽക്കുന്ന ദുപ്പട്ടയാണ്. ഇങ്ങനെയാണ്. അതിന്റെ പ്രൈസ് വരുന്നത് 299 മാത്രമേ ഉള്ളൂ. ഇതിൽ ഏതെങ്കിലും കളേഴ്സ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. താങ്ക് യു ഫോർ വാച്ചിങ്. ബൈ.